ചിക്കൻ യമ്മി റോൾ തയ്യാറാക്കുന്ന വിധം. ചിക്കൻ യമ്മി റോളിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: സാലഡ് ഓയിൽ, ചെറുതായി അരിഞ്ഞ ക്യാപ്സിക്കം, ചെറുതായി അരിഞ്ഞ സെലറി ആൻഡ് സ്പ്രിംഗ് ഓണിയൻ, ചോപ്ഡ് ക്യാരറ്റ്സ്, ചോപ്ഡ് ബിഗ് ഓണിയൻ, ചോപ്ഡ് ഗാർലിക്, ചോപ്ഡ് ഗ്രീൻ ചില്ലി, മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ചുടച്ച ഉരുളക്കിഴങ്ങ്, മിൻസ്ഡ് ചിക്കൻ, റെഡ് ചില്ലി സോസ്, സോയാ സോസ്, സാൾട്ട്. എഗ് വൈറ്റ്, ബ്രെഡ് ക്രംസ്. വറുക്കുന്നതിന് സൺഫ്ലവർ ഓയിൽ. ഒരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് സാലഡ് ഓയിൽ ചേർക്കുക. സാലഡ് ഓയിൽ ചൂടായി വരുമ്പോൾ ചെറുതായി അരിഞ്ഞു വെച്ച പച്ചമുളക് ഇടുക. പച്ചമുളക് മൂത്തു വരുമ്പോൾ അതിലേക്ക് ചോപ്ഡ് ഗാർലിക് ചേർക്കുക. ശേഷം ചോപ്ഡ് ക്യാപ്സിക്കം ചേർത്ത് വഴറ്റുക. അതിലേക്ക് സബോള അരിഞ്ഞു വെച്ചത് ചേർക്കുക. കുറച്ച് ഉപ്പ് ചേർക്കുക. ശേഷം ചോപ്ഡ് ക്യാരറ്റ്സ് അതിലേക്കിട്ട് നന്നായി ഇളക്കുക. ഒന്ന് മൂത്തു വരുമ്പോൾ അതിലേക്ക് സെലറി സ്പ്രിംഗ് ഓണിയനും ചെറുതായി അരിഞ്ഞു വെച്ചത് ചേർക്കുക. കുറച്ച് കുരുമുളക് പൊടി ചേർക്കുക. നന്നായി ഇളക്കി അതിലേക്ക് സോയാ സോസ് 1 ടീസ്പൂൺ ചേർക്കുക. നന്നായി ഇളക്കി മൂത്തു വരുമ്പോൾ അതിലേക്ക് മിൻസ്ഡ് ചിക്കൻ, കുരുമുളക് പൊടിയും റെഡ് ചില്ലി സോസും ചേർത്ത് വേവിച്ച ചിക്കനാണിത്. അതിലേക്ക് മാഷ്ഡ് പൊട്ടറ്റോസ് ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കുക. നന്നായി യോജിപ്പിച്ചു വന്ന ഈ മിശ്രിതത്തിനെ ചൂട് കുറയുവാൻ ഒരു പ്ലേറ്റിലേക്ക് പകർത്തുക. റോൾസ് ആക്കാവുന്ന ചൂടിലാവുമ്പോൾ അതിനെ ഉരുട്ടി മീഡിയം സൈസ്ഡ് റോൾസ് ഉണ്ടാക്കുക. ഇങ്ങനെ തയ്യാറായി വരുന്ന റോൾസ് എഗ് വൈറ്റിൽ മുക്കി കോട്ടിങ്ങിന് വേണ്ടി ബ്രെഡ് ക്രംസിലേക്ക് ഇടുക. ബ്രെഡ് ക്രംസ് വെച്ച് പൊതിയുക. അങ്ങനെ ഓരോ റോൾസിനെയും പൊതിഞ്ഞ് വയ്ക്കുക. ഒരു ഫ്രൈങ് പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ നേരത്തെ തയ്യാറാക്കി വച്ചിരിക്കുന്ന റോൾസ് ഓരോന്നായി ഇട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുക. ബ്രൗൺ നിറമാകുമ്പോൾ മറിച്ചിട്ട് വീണ്ടും ഫ്രൈ ചെയ്യുക. അങ്ങനെ സ്വാദിഷ്ടമായ ചിക്കൻ യമ്മി റോൾസ് തയ്യാറായി കഴിഞ്ഞു.